ഹായ് ഫ്രണ്ട്സ്, ജീവലോകത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കൗതുകം നിറഞ്ഞ ഈ ജീവലോകത്തിലെ വ്യത്യസ്തരായ ജീവിവർഗങ്ങളെ നിങ്ങൾക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്ന ഒരു കൊച്ചു സംരംഭമാണ് ഈ ചാനൽ. സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി നൽകുക. നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പ്രിയ കൂട്ടുകാർക്കും ജീവലോകത്തിന്റെ ഏറ്റവും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നാം തിരഞ്ഞെടുത്ത വിഷയം തികച്ചും പഠനാർഹമായിട്ടുള്ള ഒന്നാണ്. നമുക്കറിയാം ഈ ജീവലോകത്ത് നിരവധി കുരങ്ങു വിഭാഗങ്ങളുണ്ടെന്ന്. ലോകത്തിന്റെ നാനാ ഭാഗങ്ങളിലായിട്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള പല നിറങ്ങളിൽ, അതുപോലെ തന്നെ ആകാര വലിപ്പങ്ങളിലെ വ്യത്യാസങ്ങളിൽ, ജീവിത ശൈലിയിലെ വ്യത്യാസങ്ങളിൽ എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് കുരങ്ങു വിഭാഗങ്ങളുണ്ടെന്ന് നമുക്കറിയാം. അതിൽ തന്നെ നമ്മൾ ഇന്ന് തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം നമ്മുടെ ഈ ഭൂമി ലോകത്തിൽ നിന്നും വിട പറയാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന, അതല്ലെങ്കിൽ വംശനാശ ഭീഷണി നേരിട്ട് കൊണ്ടിരിക്കുന്ന, നമ്മളിൽ നിന്ന് വിട പറഞ്ഞ് പോകാൻ അതിൻ്റെ ആ ഒരു പടിവാതിൽക്കൽ വന്ന് നിൽക്കുന്ന ചില കുരങ്ങ് വിഭാഗങ്ങൾ ലോകത്തിൻ്റെ വിവിധ നാനാഭാഗങ്ങളിലായിട്ടുണ്ട്. അത്തരം ചില കുരങ്ങ് വിഭാഗങ്ങളെയാണ് ഇന്ന് ജീവലോകം നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. ആദ്യമായിട്ട് നാം പോകുന്നത് വിയറ്റ്നാമിലേക്കാണ്. ഇവിടെ വിയറ്റ്നാമിൽ കാണപ്പെടുന്ന വളരെ സുന്ദരന്മാരായിട്ടുള്ള ഒരു കുരങ്ങ് വിഭാഗമാണ് ടോങ്കിൻ സ്നൂബ് നോസ്റ്റ് മങ്കി എന്നറിയപ്പെടുന്നത്, അഥവാ പതിമൂക്കൻ കുരങ്ങുകൾ. വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ജനസുകളിൽപ്പെട്ട കുരങ്ങ് വിഭാഗമാണ് ഈ പതിമൂക്കൻ കുരങ്ങ്. ഈ കുരങ്ങുകൾക്ക് കണ്ണിന് ചുറ്റും വൃത്താകൃതിയിൽ കണ്ണുകൾ വളരെ വ്യക്തമായ രീതിയിൽ വെളുത്ത നിറത്തിൽ കാണപ്പെടുന്ന ഒരു വലയം കാണപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ ചെവിയാണ് മറ്റൊരു ആകർഷണം. കറുപ്പും അതുപോലെ തന്നെ ചാരനിറവും വെളുപ്പും ഇടകലർന്ന നിറമാണ് നമ്മുടെ ഈ പതിമൂക്കന്. അതുപോലെ കൈമുട്ടിന് താഴെ വെളുപ്പും പുറം വശങ്ങളിലൊക്കെ കറുപ്പോ അല്ലെങ്കിൽ ചാരനിറമോ ആയിരിക്കും ഇവയ്ക്കുള്ളത്. അതുപോലെ തന്നെ നീളമുള്ള വാലും അതുപോലെ തന്നെ അതിനേക്കാൾ നീളമുള്ള കൈകാലുകളുമാണ് ഈ ഒരു ടോങ്കിൻ കുരങ്ങുകൾക്ക് ഉള്ളത്. അതുപോലെ തന്നെ മൂന്ന് ഉപവിഭാഗങ്ങളാണ് പൊതുവെ കാണപ്പെടുന്നത്. ഇപ്പം ടോങ്കിൻ സ്നൂബ് നോസ്റ്റ് കുരങ്ങുകൾ പൊതുവെ ഏറ്റവും ഭംഗിയുള്ള കുരങ്ങിൻ്റെ വിഭാഗങ്ങളിലാണ് പെടുന്നത്. പൊതുവെ ഗ്രൂപ്പുകളായിട്ടാണ് ഇവയുടെ സഞ്ചാരവും. അതുപോലെ തന്നെ ഉയർന്ന പ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഇവ താമസത്തിന്, അതല്ലെങ്കിൽ ആഹരിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഏറ്റവും ഉയരമുള്ള മരങ്ങളാണ് തിരഞ്ഞെടുക്കാറുള്ളത്. ഒരു ഗ്രൂപ്പിൽ 5 മുതൽ 20 അല്ലെങ്കിൽ 25 അംഗങ്ങളാണ് പൊതുവെ കാണപ്പെടുന്നത്. അതുപോലെ തന്നെ ഗ്രൂപ്പിനെ ആണിൽ നിന്നും വ്യത്യസ്തമായിട്ട് പെൺകുരങ്ങുകളാണ് നയിക്കാറുള്ളത് എന്നുള്ളത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതുപോലെ പ്രായപൂർത്തിയായവയ്ക്ക് 8 കിലോഗ്രാം വരെ ഭാരമുണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ പഴവർഗ്ഗങ്ങളും മുളങ്കൂമ്പുകളും അതുപോലെ തന്നെ ഇളം സസ്യങ്ങളുടെയൊക്കെ തൊലികളൊക്കെയാണ് ഇവ ഭക്ഷണമായിട്ട് സ്വീകരിക്കാറുള്ളത്. അതുപോലെ തന്നെ വംശനാശ ഭീഷണി നേരിടുന്ന ഇവ ലോകത്തിൻ്റെ ചൈനയുടെയും അതുപോലെ തന്നെ വിയറ്റ്നാമിൻ്റെയൊക്കെ ചില ഭാഗങ്ങളിൽ ഏകദേശം ഇന്ന് ലോകത്ത് അവശേഷിക്കുന്നത് 3000 അംഗങ്ങൾ മാത്രമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇനി നമ്മൾ പോകുന്നത് അടുത്ത വിഭാഗത്തിലേക്കാണ്. അടുത്തതായിട്ട് നമ്മൾ പരിശോധിക്കുന്നത് ഉഷ്ണമേഖലാ വനങ്ങളിലും അതുപോലെ തന്നെ ബോർണിയോ ദ്വീപുകളിലൊക്കെ കാണപ്പെടുന്ന വളരെ വ്യത്യസ്തനായ ശരീരപ്രകൃതിയുള്ള ഒരു കുരങ്ങനാണ് അത്. അതിൻ്റെ പേരാണ് നോസച്ച്. പേര് പോലെ തന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ആരെയും ഒറ്റ നോട്ടത്തിൽ ആകർഷിക്കുന്ന നീളമേറിയ മൂക്ക് തന്നെയാണ് ഈ നോസച്ച് കുരങ്ങുകൾക്കുള്ളത്. ഇത്തരം മൂക്ക് ആൺകുരങ്ങുകൾക്കാണ് അല്ലെങ്കിൽ ആൺകുരങ്ങുകളിൽ മാത്രമാണ് ഇത്തരം നീളമേറിയ മൂക്ക് കാണപ്പെടുന്നത്. ഒരു ഗ്രൂപ്പുകളായിട്ട് തന്നെയാണ് നോസച്ചുകളും കഴിയുന്നത്. ചുവപ്പ് കലർന്ന സ്വർണ്ണ നിറമാണ് ശരീരത്തിന്. അതുപോലെ തന്നെ മുഖത്തിൻ്റെ വശങ്ങളിൽ നീളമേറിയ താടിരോമങ്ങൾ സമൃദ്ധമായിട്ടുണ്ടാവും. അതുപോലെ തന്നെ നീളമേറിയ മൂർച്ചയുള്ള വളഞ്ഞ കോമ്പല്ലുകൾ നോസച്ചുകൾക്ക് കാണപ്പെടുന്നുണ്ട്. പ്രായപൂർത്തിയായവയ്ക്ക് 15 മുതൽ 20 കിലോഗ്രാം വരെ ഭാരമുണ്ടാവും. വളരെ മികച്ച നീന്തൽക്കാർ കൂടിയാണ് നമ്മുടെ നോസച്ചുകൾ. വംശനാശ ഭീഷണി നേരിടുകയാണ് ഇന്നത്തെ ഈ നീളൻ മൂക്കുള്ള നമ്മുടെ ഈ അതിഥി. ഇന്ന് വംശനാശ ഭീഷണിയുടെ ഏറ്റവും കൂടുതൽ വംശനാശ ഭീഷണി നേരിടുന്ന ഒരു ഇനം കുരങ്ങ് വിഭാഗം തന്നെയാണ്. ഇനി നമ്മൾ പോകുന്നത് മറ്റൊരു കുരങ്ങിൻ്റെ വിശേഷങ്ങളിലേക്കാണ്. നമ്മൾ പരിശോധിക്കുന്നത് ലോകത്തിൽ വംശനാശ ഭീഷണി ഇരുന്ന വിയറ്റ്നാമിലും അതുപോലെ തന്നെ ഇന്തോനേഷ്യയിലും കംബോഡിയയിലൊക്കെ കാണപ്പെടുന്ന റെഡ് ഷാങ്ക്ഡ് കുരങ്ങുകളാണ്. വളരെ ഭംഗിയുള്ള വിഭാഗങ്ങളാണ് റെഡ് ഷാങ്ക്ഡ് കുരങ്ങുകൾ. മുഖം മഞ്ഞ നിറത്തിലും മുഖത്തിൻ്റെ വശങ്ങളിൽ വെളുത്ത നിറമുള്ള രോമങ്ങളും അതുപോലെ തന്നെ ശരീരം ഒരു ചാര നിറത്തിലും വിരലുകൾ ഒഴിച്ച് ബാക്കി കാലുകൾ ഓറഞ്ച് കലർന്ന ചുവപ്പ് നിറത്തിലും ഇവയെ കാണപ്പെടുന്നുണ്ട്. പ്രായപൂർത്തിയായ ഇവ ശരാശരി ഒരു 12 കിലോ വരെ ഭാരം ഉണ്ടാകാറുണ്ട്. 25 വർഷമാണ് ഈ സുന്ദരന്മാരുടെ
ആയുസ് ഏറ്റവും കൂടുതൽ വംശനാശത്തിലേക്ക് നടന്നെടുക്കുന്ന ഒരു വിഭാഗം കൂടിയാണ് നമ്മുടെ ഈ മനോഹരമായിട്ടുള്ള ഈ കുരങ്ങ് വിഭാഗം എന്നു കൂടി നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ അടുത്തതായിട്ട് നമ്മൾ പോകുന്നത് നമ്മൾ പരിചയപ്പെടുന്ന വിഭാഗം ബബൂണുകളാണ്. ആഫ്രിക്കയിൽ വരണ്ട പ്രദേശങ്ങൾ, അതുപോലെ തന്നെ ടാൻസാനിയ, കെനിയ, എത്യോപ്യ, അംഗോള, അതുപോലെ തന്നെ മൊസാംബിക്ക്, അതുപോലെ തന്നെ ചില ഗൾഫ് രാജ്യങ്ങളിലൊക്കെ വരണ്ട പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ഒരിനം വലിയ കുരങ്ങ് വിഭാഗങ്ങളാണ് ബബൂണുകൾ. ആയുസിൻ്റെ മുക്കാൽ ഭാഗവും മറ്റു കുരങ്ങ് വിഭാഗങ്ങളിൽ നിന്ന് വിഭിന്നമായിക്കൊണ്ട് മരങ്ങളിൽ താമസിക്കുന്നതിന് പകരം, അല്ലെങ്കിൽ സാധാരണ രീതിയിൽ എല്ലാ കുരങ്ങുകളും മരത്തിൽ കഴിയാൻ ഇഷ്ടപ്പെടുന്നവയാണ്. എന്നാൽ അതിൽ നിന്ന് വിഭിന്നമായിട്ട് നിലത്താണ് ഇവ, ആയുസിൻ്റെ പകുതിയും ഇവർ കഴിച്ചു കൂടുന്ന നിലത്താണ്. മറ്റ് കുരങ്ങുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മുഖം ദീർഘ ചതുരാകൃതിയാണ് നമ്മുടെ ബബൂണുകൾക്ക്. അതുപോലെ തന്നെ പരുപരുത്തതായിട്ടുള്ള ഇളം ചാരനിറമുള്ള നീളമേറിയ രോമങ്ങളാൽ ആവരണം ചെയ്യപ്പെട്ടതാണ് ബബൂണുകളുടെ ശരീരപ്രകൃതി. നീളം കുറഞ്ഞ് ഒടിഞ്ഞു തൂങ്ങിയ ചെറിയ വാലാണ് ബബൂണുകൾക്കുള്ളത്. അതുപോലെ തന്നെ പിൻഭാഗത്ത് ഇളം റോസ് നിറത്തിൽ കട്ടിയേറിയ പേശിയാണ് നമ്മുടെ ബബൂണുകൾക്ക് കാണപ്പെടുന്നത്. അതുപോലെ തന്നെ സാമൂഹിക ജീവിയാണ്, കൂട്ടം കൂട്ടമായാണ് ഇവയുടെ വിഹാരം. ഒരു ഗ്രൂപ്പിൽ 50 മുതൽ 100 വരെ അംഗങ്ങൾ വരെ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ പൊതുവിൽ വലിയ ധൈര്യശാലികളായിട്ടാണ് നമ്മൾ, കുരങ്ങ് വിഭാഗങ്ങളിലെ ധൈര്യശാലികളായി തന്നെയാണ് ബബൂണുകളെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു വലിയ പുള്ളിപ്പുലികളെയൊക്കെ ഇവർ ഭയപ്പെടുത്തി ഓടിക്കാറുണ്ട്. അതിനുവരെ അവർ ധൈര്യം കാണിക്കാറുണ്ട്. ബബൂണുകൾ കൂട്ടം കൂട്ടമായി ആക്രമിക്കുന്ന ഒരു ആക്രമണോത്സുകതയുള്ള ഒരു കുരങ്ങ് വിഭാഗമാണ് ബബൂണുകൾ. അതുപോലെ തന്നെ 20 മുതൽ 25 വരെ ഭാരമുണ്ടാവും പ്രായപൂർത്തിയായ ഒരു ബബൂണിന്. പഴവർഗ്ഗങ്ങളും പുറമെ വിത്തുകളും ആഹരിക്കാറുണ്ട്. അതുപോലെ തന്നെ ആഹാര ലഭ്യത വളരെ കുറവുള്ള സന്ദർഭങ്ങളിൽ ഒക്കെ ചെറിയ ജീവികളെ, ചെറിയ ഇംബാലയുടെയും ഒക്കെ ചെറിയ മാനുകളുടെയും ഒക്കെ ചെറിയ കുഞ്ഞുങ്ങളെയൊക്കെ തട്ടിയെടുത്ത് ഭക്ഷിക്കുന്ന ഒരു സ്വഭാവം കൂടി നമ്മുടെ ബബൂണുകൾക്കുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇനി നമ്മൾ അടുത്തതായിട്ട് നമ്മൾ പോകാൻ പോകുന്ന കുരങ്ങ് വിഭാഗങ്ങളിലെ ഏറ്റവും ബുദ്ധിമാനായിട്ടുള്ള ഒരു വിഭാഗത്തെയാണ്, നമുക്കൊക്കെ സുപരിചിതനായിട്ടുള്ള, നമ്മളൊക്കെ കേട്ട് അല്ലെങ്കിൽ നമ്മളൊക്കെ അറിഞ്ഞ്, നമ്മളൊക്കെ കണ്ട, ചിലരൊക്കെ കണ്ടിട്ടുണ്ടാവും, ഉറാങ്ങുട്ടാങ് എന്നറിയപ്പെടുന്ന നമ്മുടെ ഇന്തോനേഷ്യയിലെ സുമാത്രയിൽ, അതുപോലെ തന്നെ ബോർണിയോയിൽ മാത്രം ലോകത്ത് കാണപ്പെടുന്ന ഉറാങ്ങുട്ടാൻ. ലോകത്ത് അവശേഷിക്കുന്ന ഉറാനുട്ടാങ്ങുകളുടെ എണ്ണം നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഒരു 7000 അല്ലെങ്കിൽ 6500, അത്രയും നമ്മുടെ കണക്കുകൾ പ്രകാരം 6500 ഇനങ്ങൾ മാത്രമേ ഇന്ന് നമ്മുടെ ഭൂമിയിൽ ഇന്ന് ഉള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ മഴക്കാടുകൾ വളരെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഇവയുടെ മുഖ്യ ആകർഷണം എന്നുള്ളത് മറ്റു കുരങ്ങുകളുടെ കൈകളേക്കാൾ നീളം, നീളക്കൂടുതൽ, കാല് കൈകളേക്കാൾ നീളം കൂടുതലാണ് എന്നുള്ളതാണ്. പിന്നെ ഇവയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഉറാങ്ങുട്ടാനുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശരീരത്തിന് ചുവന്ന നിറമാണ്. കുരങ്ങളുടെ വിഭാഗത്തിൽ ആൽബർട്ട് ഐൻസ്റ്റീൻ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇവരെ വിശേഷിപ്പിക്കാം. അത്രയ്ക്ക് ബുദ്ധിയുടെ കാര്യത്തിൽ ഒരു ആൽബർട്ട് ഐൻസ്റ്റീൻ തന്നെയാണ് നമ്മുടെ ഉറാങ്ങുട്ടാനുകൾ. അത് എന്തെന്ന് വെച്ചാൽ മരക്കൊമ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് ഉപകരണങ്ങൾ ഉണ്ടാക്കുവാനും, അതുപോലെ തന്നെ വളരെ സമർത്ഥമായിട്ട് മരച്ചില്ലകൾ ഒടിച്ച് കൂട് നിർമ്മിക്കുവാനും, കൂട്ടിൽ ഇലകളും മറ്റും കൊണ്ട് മെത്തയൊരുക്കാൻ വരെ ഇവർക്ക് കഴിയുമെന്നുള്ളത് ഇവരെ മറ്റു കുരങ്ങ് വിഭാഗങ്ങളിൽ നിന്നും മാറ്റി നിർത്തുന്നുണ്ട്. അതുപോലെ തന്നെ ശാന്ത സ്വഭാവമാണ് ഉറാങ്ങുട്ടാനുകൾക്ക്. അതുപോലെ തന്നെ ഏകാന്തവാസം വളരെ ഇഷ്ടപ്പെടുന്ന ഇനം കുരങ്ങ് വിഭാഗമാണ് ഉറാങ്ങുട്ടാനുകൾ. മുഖത്ത് വശങ്ങളിൽ മുന്നിലേക്ക് തള്ളി നിൽക്കുന്ന വൃത്താകൃതിയിലുള്ള പേശിയുണ്ട് ഇവർക്ക്. അതുപോലെ തന്നെ മരച്ചില്ലകൾ കൂടി പിടിച്ച് നടക്കാൻ കൈകൾക്ക് പുറമെ കാലുകളും കൂടി ഈ ഉറാങ്ങുട്ടാനുകൾ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ കാലുകളേക്കാൾ നീള കൂടുതൽ കൈകൾക്കാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. വാലില്ല എന്നത് ഉറാങ്ങുട്ടാൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്, ഒരു വിശേഷണമാണ്. ഇണ ചേരാറാവുമ്പോൾ മാത്രമേ ഇവർ പെൺവിഭാഗവുമായിട്ട് കണ്ടുമുട്ടാറുള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. 10 വർഷത്തോളം കുഞ്ഞുങ്ങളെ പ്രസവത്തിന് ശേഷം 10 വർഷത്തോളം കുഞ്ഞുങ്ങൾക്ക് കൂട്ടായിട്ട് അമ്മ ഒരു സംരക്ഷണ കവചം പോലെ കുഞ്ഞുങ്ങളെ കൊണ്ടു നടക്കുന്ന ഒരു സ്വഭാവം കൂടി നമ്മുടെ ഉറാങ്ങുട്ടാനുകളുണ്ട്. അപ്പോൾ തന്നെ വല്ലതും വയറിന് അസുഖമോ മറ്റോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ സ്വയം ചികിത്സിക്കുന്ന ഒരു ഡോക്ടറാണ് നമ്മുടെ ഉറാങ്ങുട്ടാൻ എന്നുള്ളത് നമ്മളെ അത്ഭുതം കൊള്ളിക്കുന്ന ഒരു സംഗതിയാണ്. അതായത് ആഹരിക്കുന്ന ഭക്ഷണത്തിൽ വല്ല ശരീരത്തിന് ഹാനികരമായിട്ടുള്ള വല്ലതും പെട്ടുപോയിട്ടുണ്ടെങ്കിൽ മറുമരുന്നായിട്ട് കളിമണ്ണ് ഭക്ഷിക്കുന്ന
അല്ലെങ്കിൽ കളിമണ്ണ് വശിക്കുകയും മറ്റുള്ള ആ വിഷാംശത്തെ കളിമണ്ണ് വലിച്ചെടുക്കുകയും ചെയ്യും. അത് അറിയുന്നത് കൊണ്ട് തന്നെ കളിമണ്ണ് വശിക്കുന്ന ഒരു സ്വഭാവം കൂടി നമ്മുടെ ഉറാങ്ങുട്ടാങ്ങിനുണ്ട്. ചെറിയ കീടങ്ങളെ മരത്തിൻ്റെയൊക്കെ പൂടുകളിൽ നിന്നൊക്കെ പുറത്തേക്കെടുക്കാൻ, സങ്കീർണമായ ഉപകരണങ്ങൾ നിർമ്മിക്കുവാനും അതുപയോഗിച്ച് ഇരവിടിക്കാനും മാത്രം ബുദ്ധിശാലികളാണ് എന്നുള്ളത് ഉറാങ്ങുട്ടാനുകളെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുതയാണ്. ഇനി നിങ്ങളെ ജീവലോകം കൊണ്ടുപോകുന്നത് വളരെ ലോകത്ത് വളരെ തുച്ഛമായ എണ്ണം മാത്രം അവശേഷിക്കുന്ന വംശനാശ ഭീഷണിയുടെ വക്കിലെത്തി നിൽക്കുന്ന ഒരു കൂട്ടരെയാണ് ലംഗൂർ എന്നറിയപ്പെടുന്ന, അതായത് ഒരു നമ്മുടെ ഈ ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന 100-ൽ താഴെ മാത്രം അവശേഷിക്കുന്ന ലംഗൂറുകളെ കുറിച്ചാണ്. ലംഗൂറുകൾ ചൈനയിലാണ് ഇവയെ കാണപ്പെടുന്നത്. സ്പൈക്ക് നമ്മളെപ്പോലെ തന്നെ സ്റ്റൈലൻ നമ്മളെ ചില പിള്ളേരെ പോലെ സ്പൈക്ക് ചെയ്ത മുടി, അത് ഒരു മുഖ്യ ആകർഷണം. തലമുടി സ്പൈക്ക് ചെയ്തതുപോലുള്ള സ്റ്റൈലിഷ് തലമുടിയാണ് നമ്മുടെ ലംഗൂറുകൾക്ക്. അത് തന്നെയാണ് ഏറ്റവും വലിയ മുഖ്യമായിട്ടുള്ള ആകർഷണം. മുഖവും ചെവിയും മാത്രം കറുപ്പും ശരീരത്തിൻ്റെ ബാക്കിയുള്ള മുഴുവൻ നിറങ്ങളും വെളുപ്പ് നിറത്തിലും ഇവയെ കാണപ്പെടുന്നു. അതുപോലെ തന്നെ ശരീരത്തേക്കാൾ നീളമുള്ള എപ്പോഴും വില്ല് പോലെ വളച്ചു പിടിക്കുന്ന ഒരു വാലും ഇതിൻ്റെ ആകർഷണം തന്നെയാണ്. ഇനി നമ്മൾ പോകുന്നത് എത്യോപ്യയിലേക്കാണ്. എത്യോപ്യയിൽ അപകടകാരിയായിട്ടുള്ള മറ്റൊരു ഇനം നമ്മുടെ ഒരു കുരങ്ങു വിഭാഗമുണ്ട്. ജലാഡ എന്നറിയപ്പെടുന്ന അഥവാ ബ്ലീഡിംഗ് ഹാർട്ട് മങ്കി എന്നറിയപ്പെടുന്ന, കാഴ്ചയിൽ ബബൂണുകളോട് സാദൃശ്യമുള്ള ഒരിനം കുരങ്ങു വിഭാഗമാണ് ജലാഡ. ജലാഡ കുരങ്ങു വിഭാഗത്തിലെ ഏറ്റവും അപകടകാരികളെന്ന് വിശേഷിപ്പിക്കാവുന്ന, ഏറ്റവും കൂടുതൽ ആക്രമണോത്സുകത പ്രകടിപ്പിക്കുന്ന ഇനം കുരങ്ങുകളാണ്. ഏറ്റവും അപൂർവ ഇനം കുരങ്ങുകൾ കൂടിയാണത്. എത്യോപ്യയിൽ മാത്രമാണ് ഇവ അവശേഷിക്കുന്ന ലോകത്ത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. ശരീരമാസങ്ങളും നീളമേറിയിട്ടുള്ള പരുപരുത്തതായിട്ടുള്ള രോമാവൃതമാണ്. അതുപോലെ തന്നെ സിംഹത്തിൻ്റെയൊക്കെ സടയൊക്കെ അനുസ്മരിപ്പിക്കുന്ന മുഖഭാവമാണ് ജലാടയ്ക്ക് ഉള്ളത്. അപ്പോൾ തന്നെ ചുവപ്പ് കലർന്ന ചാരനിറത്തിലാണ് ഇവയൊക്കെ കാണുന്നത്. അതുപോലെ മറ്റൊരു പ്രത്യേകത, നെഞ്ചിന് മുകളിലായിട്ട് കടും ചുവപ്പ് നിറത്തിൽ ത്രികോണാകൃതിയിൽ പ്രത്യേകതരം പേശിയാണ് ഇതിൻ്റെ ഒരു മുഖ്യ ആകർഷണം എന്നുള്ളത്. കുരങ്ങ് വിഭാഗത്തിലെ ഏറ്റവും വലിയ കോമ്പലുകൾക്ക് ഉടമകളാണ് നമ്മുടെ ജലാടകൾ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ പ്രകോപിതനാകുന്ന സന്ദർഭങ്ങളിൽ അല്ലെങ്കിൽ ഈ ടെറിട്ടറി വാറുകളൊക്കെ നടക്കുന്ന സംഗതികൾ, പ്രവിശ്യ യുദ്ധം നടക്കുമ്പോൾ ആണുങ്ങൾ തമ്മിലുള്ള ഈ പോരാട്ടങ്ങളിൽ മേൽചുണ്ടുകൾ മുകളിലേക്ക് മലർക്കെ മടക്കി വെച്ചുകൊണ്ട് കോമ്പലുകൾ കാണിച്ച് തൻ്റെ ആ മുഴുവൻ ശൗര്യവും അവ കാണിക്കാറുണ്ട്. പ്രായപൂർത്തിയായിട്ടുള്ള ജലാടകൾ ഒരു 25 കിലോ ഭാരവും അതുപോലെ തന്നെ 75 സെൻറ്റിമീറ്ററോളം നീളവും സാധാരണ ഇവയിൽ കാണപ്പെടുന്നുണ്ട്. ഈ പൂക്കിരി കുരങ്ങന്മാർക്ക് കാണപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അവസാനമായിട്ട് ജീവലോകം നിങ്ങളെ കൊണ്ടുപോകുന്നത് തികച്ചും വ്യത്യസ്തനായ മറ്റൊരു വിഭാഗമാണ്. ജപ്പാനിലെ മഞ്ഞ് പുതച്ച താഴ്വരകളുടെ ജലാശയങ്ങളിൽ കഴിയുന്ന ഒരിനം കുരങ്ങുകളാണ് മക്കാക്കകൾ. അതുപോലെ തന്നെ അതിരൂക്ഷമായിട്ടുള്ള ശൈത്യകാലങ്ങളിൽ ജലാശയങ്ങളാണ് ഇവ അഭയം പ്രാപിക്കാറുള്ളത്. സാമൂഹിക ജീവിതം ഇഷ്ടപ്പെടുന്ന മക്കാക്കുകൾ 20 മുതൽ 100 വരെ അംഗങ്ങൾ വരെ വിഹരിക്കാറുണ്ട് എന്നുള്ളതാണ് സത്യം. 10 മുതൽ 15 കിലോ വരെ ഭാരമുണ്ട് മക്കാക്കുകൾക്ക്. അതുപോലെ തന്നെ പഴങ്ങൾക്കും ഇലകൾക്കും വിത്തുകൾക്കും പുറമെ മത്സ്യം, മുട്ടകൾ, അതുപോലെ കൂണുകൾ എന്നിവയൊക്കെ ഇവർ ആഹരിക്കാറുണ്ട്. മറ്റൊരു പ്രത്യേകത, റാക്കൂണുകൾ ചെയ്യുന്ന അതേപോലെ തന്നെ ഭക്ഷണ സാധനങ്ങൾ കഴുകി ഭക്ഷിക്കുന്ന ഒരേ ഒരു വിഭാഗമാണ് കുരങ്ങ്. 2 വിഭാഗം ജീവലോകത്ത്, നമ്മുടെ ഈ ജന്തുലോകത്ത് 2 വിഭാഗങ്ങൾ മാത്രമാണ് നമ്മൾ ആഹാരം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കഴിക്കുന്ന പ്രവണതയുള്ളത്. അത് ഒന്ന് റാക്കൂണുകളാണ്. റാക്കൂണുകളെ കുറിച്ച് ജീവലോകം അടുത്ത് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും, അപ്പോൾ നമുക്കതിന് വിശദമായിട്ട് പരിചയപ്പെടാം. അതുപോലെ തന്നെ ഒരു കുരങ്ങ് വിഭാഗത്തിൽ ഏക വിഭാഗമാണ് നമ്മുടെ ഈ മക്കാക്കുകൾ. അത് മണ്ണിൽ നിന്നുമൊക്കെ അല്ലെ വിത്തുകളൊക്കെ ആഹരിക്കുന്നതാണെങ്കിൽ വൃത്തിയായി വെള്ളത്തിൽ കഴുകിയതിന് ശേഷം മാത്രമാണ് ഇവ ഭക്ഷിക്കാറുള്ളത്. ഈ വീഡിയോയിലെ സ്ഥലപരിമിതി മൂലം നമ്മൾ മറ്റൊരു അധ്യായത്തിലേക്ക്, ഒരുപാട് നമുക്കറിയാലോ കൗതുകം നിറഞ്ഞ ഒരുപാട് വാനരപ്പട നമ്മളെ കാത്ത് ഇനിയും പുറത്തിരിക്കുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും ചെറിയ പിഗ്മി മാർമോസെറ്റുകളുടെ വിഷയങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ നമ്മുടെ നാടൻ സിംഹവാലൻ കുരങ്ങുകളെക്കുറിച്ചും അതുപോലെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലായിട്ട് ഈ ഭൂമിയിലെ ഈ കരയിലെ ഏറ്റവും വലിയ ശബ്ദത്തിന് ഉടമയായിട്ടുള്ള അർജന്റീനയിലും ബൊളീവിയയിലൊക്കെ പെറുവിലേക്ക് മഴക്കാടുകളിൽ കാണപ്പെടുന്ന കുരങ്ങ് വിഭാഗങ്ങളെ കുറിച്ചുള്ള മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് പരിചയപ്പെടാം. എന്തായാലും അടുത്ത അധ്യായത്തിൽ കാണാം നമുക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ജീവലോകത്തിൻ്റെ ഈ
കൊച്ചു ജീവലോകത്തും എന്നുള്ള ഈ ചെറിയ കൊച്ചു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീണ്ടും കാണാം കൂട്ടുകാരെ. അതുവരെ നന്ദി, നമസ്കാരം.